ഹായ് ഫ്രണ്ട്സ്, നല്ല തനി നാടൻ ചിക്കൻ പെരട്ടും നല്ല ചൂട് ആവി പറക്കുന്ന പുട്ട്, അതുപോലെ പൊറോട്ട, പിന്നെ തനി നാടൻ ദോശ, ചിക്കൻ പെരട്ട്, ചിക്കൻ തോരൻ, അതുപോലെ ചിക്കൻ ലിവർ, പിന്നെ കാന്താരി ചിക്കൻ, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഒരു സ്ഥലം നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്ത് ബാലരാമപുരത്തിനടുത്ത് കട്ടച്ചാൽക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് കൃഷ്ണ ഹോട്ടൽ, ഇതിന് ഭയങ്കര ഫേമസ് ആണ്. ഈ തനി നാടൻ പെരട്ടും പിന്നെ ഞാൻ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഹോട്ടൽ സജസ്റ്റ് ചെയ്തത് നമ്മുടെ പ്രിയ സുഹൃത്ത് ശ്രീജിത് സാറാണ്. അപ്പൊ അതനുസരിച്ചാണ് ഞങ്ങൾ ഇന്നിപ്പോ അവിടെ ഈ തനി നാടൻ പെരട്ടും അവരുടെ മറ്റ് ഡിഷസും ഒക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഡൊമിനിയോ ദീപക്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് ശരിക്കും പറഞ്ഞാലേ ഒരു 15 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കട്ടച്ചൽക്കുഴിയിലുള്ള കൃഷ്ണ ഹോട്ടലിൽ എത്താൻ സാധിക്കും. ശരിക്കും നമ്മൾ ത്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നതെങ്കിൽ ബാലരാമപുരം ജംഗ്ഷനിൽ നിന്നും റൈറ്റ് ടേൺ എടുക്കുക, കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ കോക്കനട്ട് റിസർച്ച് സെൻ്റർ ഉണ്ട്, അതിൻ്റെയൊക്കെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ പറയുന്ന പെരട്ടിന് വളരെ ഫേമസ് ആയിട്ടുള്ള കൃഷ്ണ ഹോട്ടൽ. പോകുന്ന റൂട്ടിൽ തന്നെ മറ്റൊരു കൃഷ്ണ ഹോട്ടൽ കാണാൻ സാധിക്കും, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. നിങ്ങൾക്കത് തെറ്റിപ്പോകരുത്. ദേ ഈ കാണുന്ന പണ്ട് മുതലേ ഉള്ള ആ ചിക്കൻ പെരട്ടിന് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കൃഷ്ണ ഹോട്ടലിലേക്കാണ് നമ്മളിപ്പോൾ ഇതേ എത്തിയേക്കുന്നത്. അപ്പോൾ അവിടെ വെളിയിൽ തന്നെ അവരുടെ വലിയ ബോർഡിൽ തന്നെ എഴുതിയിട്ടുണ്ട് നാടൻ കോഴി പെരട്ടെന്ന്. പിന്നെ കയറി വരുമ്പോൾ തന്നെ അവിടെയുള്ള മെനു എല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ്സും ഇവിടെ കിട്ടുന്ന ഐറ്റംസ് എല്ലാം നാടൻ ഐറ്റംസ് ആണ് ഇവിടെ കിട്ടുന്നത്. എല്ലാം ചിക്കൻ്റെ വിഭവങ്ങളാണ്. അപ്പോൾ നമുക്കിനി ഉള്ളിലോട്ട് പോവാം. ഈ രണ്ട് സൈഡിലും കാണുന്ന കംപ്ലീറ്റ് ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഒരുപാട് ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. അതുപോലെ ഫാമിലി റൂമും ഉണ്ട്. അപ്പം ഞങ്ങൾ ദേ ഫാമിലി റൂമിൽ വന്ന് ഇലയിലാണ് ഇവരിവിടെ ഫുഡൊക്കെ വിളമ്പി തരുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ നല്ല ചൂട് ഒരു പുട്ട് വാങ്ങി. പുട്ടും ചിക്കൻ പെരട്ട് അതാണ് ഇവിടുത്തെ ഫേമസ്. പിന്നെ പെരട്ട് വാങ്ങി, അത് കൂടാതെ ചിക്കൻ ലിവറുണ്ട്, പിന്നെ ചിക്കൻ തോരൻ. ഇതൊന്നും പോരാത്തതിന് എരിവ് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കാന്താരി ചിക്കൻ. അപ്പോൾ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഞങ്ങളങ്ങ് വാങ്ങിച്ചു. ഞാൻ എന്താണെങ്കിലും ആദ്യം ഇവരുടെ ഈ സിഗ്നേച്ചർ ഡിഷായ ഈ നാടൻ ചിക്കൻ പെരട്ട് തന്നെ കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുട്ടും കൂട്ടി ഒന്ന് കഴിക്കാം. അപ്പോൾ ഈ പുട്ടിൻ്റെ കൂടെ ഒഴിക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ ഗ്രേവി വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ്റെ തന്നെ ഗ്രേവിയാണ്. ഇതിനകത്ത് ചിക്കൻ പീസസ് അധികമില്ല, പക്ഷേ അത് കറക്റ്റായിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ ഗ്രേവി തന്നെയാണ്. കഴിച്ചു നോക്കട്ടെ. കൊള്ളാം കേട്ടോ. നല്ല അടിപൊളി ഗ്രേവി, നല്ല ചൂട് പുട്ട്. അപ്പം ഈ പെരട്ട് എന്ത് തന്നെ ആണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല ചെറിയ ചെറിയ പീസസാണ്, ഓവർ സ്പൈസി അല്ല, പക്ഷേ നല്ല അടിപൊളിയായിട്ടാണ് അവരത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവരുടെ ഈ ഒരു പ്രിപ്പറേഷൻ മെത്തേഡാണ്. ഒരുപാട് മസാലയൊന്നും ഇതിനകത്തില്ല, പക്ഷെ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാം. വെറുതെ കഴിക്കാനായിട്ടും ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇവിടുത്തെ പെരട്ട് ശരിക്കും സൂപ്പർ. ഇനി ഈ ചിക്കൻ ലിവർ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇതും പെരട്ട് പോലെയാണ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. നോർമലി ഞാൻ ചിക്കൻ ലിവർ ഫ്രൈ ആണ് കഴിക്കാറുള്ളത്. ലിവർ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്, ചിക്കൻ ലിവർ. ഇതെങ്ങനെയുണ്ടോ നോക്കാം. ഇത് കിടു ഐറ്റമാണ് കേട്ടോ. എല്ലാം ആ ഒരു മസാല ഓവറായിട്ടൊന്നുമില്ല, ആ ഒരു രീതിയിലാണ് എല്ലാം പ്രിപ്പയർ ചെയ്തേക്കുന്നത്. ഇവരുടെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ഈ കാണുന്ന ചിക്കൻ തോരൻ. നോർമലി നമ്മൾ ഹോട്ടൽസിൽ കാണുന്ന പോലെ അത്ര ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്, കുറച്ച് മസാലയുണ്ട്. പക്ഷെ കിടു ഐറ്റം കേട്ടോ. അത്യാവശ്യം എരിവുമുണ്ട് കേട്ടോ. ഇവർ ഉപയോഗിച്ചേക്കുന്നത് കുറച്ചും കൂടെ സ്പൈസി ആയിട്ടുള്ള ഒരു മസാലയാണ് ഈ തോരന് ഉപയോഗിച്ചേക്കുന്നത്. അപ്പം കഴിച്ച ഐറ്റംസ് എല്ലാം കിടുവാണ്. ഞാൻ എന്താണെങ്കിലും ഇവിടെ ഗോലി സോഡ കണ്ടു. അപ്പോൾ ഒരു ഗോലി സോഡ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാര്യം അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. എസ്പെഷ്യലി ചിക്കൻ തോരന് നല്ല എരിവ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ നല്ല ചിൽഡ് ആയിട്ടുള്ള ഒരു സോഡയും കൂടെ ചെല്ലുമ്പം ഒരു സുഖമുണ്ട്. അപ്പം ഞാൻ പുട്ട് കഴിച്ച് തീർത്തതിന് ശേഷം ഞാൻ ഇവരുടെ തട്ട് ദോശയും ആ ചിക്കൻ ഗ്രേവിയും ട്രൈ ഔട്ട് ചെയ്യുകയാണ്. ഇനി ഇവരുടെ ഫൈനലായിട്ടുള്ള ഐറ്റം ചിക്കൻ കാന്താരി. അപ്പോൾ കണ്ടിട്ട് നല്ല ടെംപ്റ്റിംഗ് ആയിട്ടുണ്ട്. അതിന് നല്ല ഒരു മണവും ഫീൽ ചെയ്യുന്നു. നല്ല എരിവുണ്ട് കേട്ടോ, നല്ല സൂപ്പർ എരിവാണ്. അപ്പോൾ എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു ഐറ്റം നല്ലതുപോലെ ഇഷ്ടപ്പെടും. ഞാൻ പൊതുവേ എരിവ് കുറച്ച് കൂടുതലായിട്ട് കഴിക്കുന്ന ആളാണ്, പക്ഷേ എന്നാലും എല്ലാ പേർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല സൂപ്പറാണ്, നല്ല കിഡുമായിട്ടുള്ള പ്രിപ്പറേഷൻ. ആ നാല് ഐറ്റംസും അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്ലേവറിൽ, അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് പ്രിപ്പയർ ചെയ്ത് തന്നേക്കുന്നത്. ഇദ്ദേഹം ഇവിടുത്തെ ഒരു സീനിയർ സ്റ്റാഫാണ്.
അപ്പം ഇവിടുത്തെ സ്റ്റാഫും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ ടേബിളിലും എല്ലാ കസ്റ്റമേഴ്സിനെയും അറ്റൻഡ് ചെയ്യുന്നത്. ശരിക്കും ആ ഒരു ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു നിഷ്കളങ്കതയോട് കൂടിയാണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്. അപ്പം ഈ ഒരു കിടിലം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നല്ല അടിപൊളി ഒരു ലൈം ടീയും കൂടെ കുടിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത് കാരണം ഞങ്ങൾ കുറച്ച് പാർസലും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. തനി നാടൻ പ്രിപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ കാന്താരി ചിക്കൻ തന്നെയാണ്. അപ്പം 100% ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്, നല്ല രുചികരമായിട്ടുള്ള ചിക്കൻ വിഭവങ്ങൾ കഴിക്കാനായിട്ട് ഉറപ്പായിട്ടും ഈ ഒരു ഹോട്ടൽ ട്രൈ ഔട്ട് ചെയ്യാം. ഉച്ച സമയത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ മീൽസ് ഉണ്ട്, മീൽസിന്റെ കൂടെ ചിക്കൻ പെരട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിങ്ങ് തിരിച്ച് വീട്ടിലെത്തി. അവിടെ ഇരുന്നിട്ട് ഇൻട്രോ അല്ലെങ്കിൽ ഇതുപോലെ എൻ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാര്യം നല്ല തിരക്കുള്ള ഹോട്ടലാണ്, ഏത് സമയത്ത് ചെന്ന് കഴിഞ്ഞാലും നല്ല തിരക്കുള്ള ഹോട്ടലാണ്. അപ്പൊ പിന്നെ അവിടുത്തെ ശബ്ദം അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീട്ടിലിരുന്ന് എന്റെ ഇൻട്രോയും അതുപോലെ എൻഡും ഒക്കെ പറയുന്നത്. ശരിക്കും ശ്രീജിത് സാറിന് ഒരു ബിഗ് താങ്ക്സ് ഉണ്ട് കേട്ടോ. കാര്യം കിടിലം ഒരു ഫുഡ് എന്ന് പറഞ്ഞാൽ തനി നാടനായിട്ടുള്ള ചിക്കൻ പെരട്ട്, അതുപോലെ തനി നാടൻ ചിക്കൻ ലിവർ, പിന്നെ ചിക്കൻ തോരനും അതുപോലെ കാന്താരി ചിക്കനും. അത് നല്ല എരിവ് കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർ മാത്രമേ ആ ഡിഷ് രണ്ടും വാങ്ങാൻ പാടുള്ളൂ. കിടില ഐറ്റമാണ്, ഞങ്ങൾ എരിവ് കഴിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ നല്ല അടിപൊളിയായിട്ടാണ് അവരിത് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. നല്ല എരിവാണ്, എസ്പെഷ്യലി ആ കാന്താരി ചിക്കൻ, ആ തനി നാടൻ മസാലയിലൊക്കെ അവർ ചെയ്തെടുത്തേക്കുന്ന ഐറ്റംസ് ആണ്. അപ്പം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും കട്ടച്ചാൽക്കുഴി വഴി പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാലരാമപുരത്തോടെ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഹോട്ടൽ ട്രൈ ഔട്ട് ചെയ്യാം. ഞങ്ങൾ ഇത് ഉറപ്പായിട്ടും ഈ ഹോട്ടൽ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല തനി നാടൻ ഭക്ഷണവും കഴിച്ച് നമുക്ക് ഇറങ്ങാൻ പറ്റും. രാവിലെ തൊട്ട് രാത്രി വരെ ചിക്കൻ വിഭവങ്ങൾ മാത്രം, ഈ ചിക്കൻ പെരട്ടാണ് അവിടുത്തെ ഹൈലൈറ്റ്, പക്ഷെ ബാക്കി ഐറ്റംസും ഒക്കെ നമുക്ക് അവിടെ ലഭിക്കും. ഉച്ചയ്ക്ക് അവിടെ മീൽസ് ഉണ്ട്, പക്ഷെ മീൽസിന്റെ കൂടെ കൊടുക്കുന്നത് ഈ ചിക്കൻ പെരട്ടൊക്കെ തന്നെയാണ്. അപ്പൊ ശരിക്കും ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് നല്ല തൃപ്തികരമായ ഒരു ഫുഡ് കഴിച്ചു. നിങ്ങൾക്കും ഈ വീഡിയോ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ചാനലായ ഡൊമിനിയോ ദീപക്സ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൂടെ തരിക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്തു കൊടുക്കുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത സൺഡേ രാവിലെ 11 മണിക്ക് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ടിൽ ദെൻ, ബൈ.